ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 കൃഷ്ണ മാതാജി പ്രണാം ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാം മാതാജി. ഹരേ കൃഷ്ണ. ഓം അജ്ഞാനതിമിരാന്ധസ്യ നാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരുन् വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീവിശാഖാന്വിതാംശ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിൻ ഇതി നാമിനെ നമാചാര്യപാദായ നിതായ കൃപപ്രദായിനെ ഗൗരകഥാദാമദായ നഗരഗ്രാമതാരിണേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനെ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. പഞ്ചാകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പതേ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ. സപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर गौर भक्त वृंद. हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ് മന്ദിർ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഷോർട്ട് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാ ഭക്തന്മാർക്കും സ്വാഗതം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുഗമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോർത്തികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീം. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ. മദേകബന്ധോ മത്സംഗിൻ മദ്ഗുരോ മന്മഹാതന മന്നിഷ്ടാരക മദ്ഭാഗ്യ മദാനന്ദാനമോസ്തുതേ. ഗ്രന്ഥ ശ്രീമദ് ഭാഗവതം കി ജയ. ശ്രീല പ്രഭുപാദ് കി ജയ. ശ്രീമദ് ഭാഗവതം സ്കന്ധം 1 അധ്യായം 9 ഭീഷ്മദേവന്റെ വിയോഗം. ശ്ലോകം 8. ഓം നമോ ഭഗവതേ വാസുദേവായ. അന്യേ ജമുനയോ ബ്രഹ്മൻ ബ്രഹ്മരാതാദയോ മലാ ശിഷ്യേരുപേതാ ആജഗ്മുഹു കശ്യപാംഗിരസാദയഃ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. അന്യേ ജമുനയോ ബ്രഹ്മൻ ബ്രഹ്മരാതാദയോ മലാഃ. ശിഷ്യേരുപേതാ ആജഗ്മുഹു കശ്യപാംഗിരസാദയഃ. ഹരേ കൃഷ്ണ. അന്യേ മറ്റനേകർ ച മുനയഃ മുനിമാർ ബ്രഹ്മൻ ഹേ ബ്രാഹ്മണരെ. ബ്രഹ്മരാധ ശുകദേവ ഗോസ്വാമി ആദയഃ അതുപോലുള്ള മറ്റുള്ളവരും അമലാഹ പരിപൂർണമായി പരിശുദ്ധരായ ശിഷ്യൈഹി ശിഷ്യന്മാരാൽ ഉപേതഃ സമേതരായി ആജഗ്മുഹു എത്തി കശ്യപൻ അങ്കിരസൻ ആദേഹ മറ്റുള്ളവർ വർത്തനം ഭാവാർത്ഥം എസി ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. അനന്തരം സുഖദേവ ഗോസ്വാമിയെ പോലുള്ള മറ്റനേകരും മറ്റു വിശുദ്ധാത്മാക്കളും കശ്യപനും അങ്കിരസും
മറ്റുള്ളവരും അവരവരുടെ ശിഷ്യരുമൊത്ത് അവിടെ ആഗതരായി. അപ്പോ നമുക്കിവിടെയുള്ള കോണ്ടെക്സ്റ്റ് എല്ലാവർക്കും ഓർമ്മ ഉണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഭഗവാൻ ദ്വാരകയിലേക്ക് മടങ്ങി പോകാൻ നിൽക്കുന്ന സമയത്ത് യുധിഷ്ഠിരനെയും കൂട്ടി യുധിഷ്ഠിരൻ ആകെ വിഷമത്തിലായി, അല്ലെ, ഞാൻ കാരണമാണ് എല്ലാവരും കൊല്ലപ്പെട്ടതെന്ന് പറഞ്ഞ് വിഷമിച്ചപ്പോ ഭഗവാൻ സമാധാനിപ്പിച്ചിട്ടും യുധിഷ്ഠിരന് സമാധാനമായില്ല, അല്ലെ. അങ്ങനെയാണ് യുധിഷ്ഠിരനെയും കൂട്ടി എവിടെ വരുന്നത്? ഭീഷ്മദേവൻ കിടക്കുന്ന ജലശയ്യയിൽ കിടക്കുന്ന കുരുക്ഷേത്ര യുദ്ധഭൂമിയിലേക്ക് വരുന്നത്. അവിടെ വെച്ച് ഭീഷ്മദേവനെ കണ്ടപ്പോ ഏതുപോലെയാണ് പറഞ്ഞിരിക്കുന്നത്? വിണ്ണിൽ നിന്ന് ഇറങ്ങി വന്നിട്ടുള്ള ഒരു ദേവനെ പോലെയാണ് കിടക്കുന്നതെന്നാണ് പറഞ്ഞിരിക്കുന്നത്, അല്ലെ. അങ്ങനെ ഭീഷ്മദേവൻ കിടക്കുന്നിടത്ത് ആരൊക്കെ ഉണ്ടായിരുന്നു എന്ന് കഴിഞ്ഞ ശ്ലോകത്തിൽ ഡീറ്റെയിൽഡ് ആയിട്ട് കുറെ മഹർഷിമാരുടെ കാര്യം പറഞ്ഞു, അല്ലെ. അഖിലൻ, ദേവലൻ അങ്ങനെയൊക്കെ പറഞ്ഞ് ഒരുപാട് മഹർഷിമാരുടെ പേര്, അതുപോലെ വ്യാസദേവൻ, ഇവരൊക്കെ എവിടെ ഉണ്ടായിരുന്നു? യുധിഷ്ഠിരന്റെ രാജ്യസഭയിൽ ഉണ്ടായിരുന്നു, അല്ലെ. അവരോടൊപ്പമാണ് അവരൊക്കെ നേരത്തെ എക്സ്പ്ലെയിൻ ചെയ്തവരൊക്കെ വന്നത്. അതിനുശേഷം ഇവിടെ പറയുന്നു ശുകദേവ ഗോസ്വാമിയെ പോലുള്ള മറ്റനേകരും മറ്റു വിശുദ്ധാത്മാക്കളും കശ്യപനും അങ്കിരസും മറ്റുള്ളവരും അവരവരുടെ ശിഷ്യരുമൊത്ത് അവിടെ ആഗതരായി. അപ്പൊ ഇവര് പുറത്തുനിന്ന് വന്നു. നേരത്തെ വന്നവരൊക്കെ എവിടെ ഉണ്ടായിരുന്നു? യുധിഷ്ഠിരന്റെ രാജ്യസഭയിൽ ഉണ്ടായിരുന്നു, അവരുടെ ഒപ്പം വന്നു. ഇപ്പൊ പറയുന്നവര് ഇവിടെ ഈ ഭീഷ്മദേവൻ ശരീരം ഉപേക്ഷിക്കാറായി എന്ന് മനസ്സിലായപ്പോ ഭഗവാനും ഭീഷ്മദേവനും തമ്മിലുള്ള ആ ഒരു ഗ്യാതറിങ്, അല്ലെ, അതിനെ സാക്ഷ്യം വഹിക്കാനായിട്ട് ഇവരും എത്തി എന്നാണ് ഇവിടെ പറഞ്ഞത്. അപ്പൊ ശുകദേവ ഗോസ്വാമി നമ്മൾ നേരത്തെ കണ്ടു, പരീക്ഷിത് മഹാരാജാവ് ശരീരം ഉപേക്ഷിക്കുന്ന സമയത്തും അവിടെ എത്തുണ്ടായി, അല്ലെ, ഒരാഴ്ച ഭാഗവതം പറഞ്ഞു കൊടുക്കാൻ. അപ്പൊ അങ്ങനെയുള്ളവർക്കൊക്കെ ഇങ്ങനെയുള്ള, അതായത് 12 മഹാജന്മാരിൽ ഒരാളാണ് ഭീഷ്മ പിതാമഹൻ എന്ന് പറയുന്നത്. അത്രയും ഭഗവാനെ മനസ്സിലാക്കിയിട്ടുള്ള ഒരു ശുദ്ധഭക്തനാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ശരീരം ഉപേക്ഷിക്കുന്ന സമയം ഇവർക്കൊക്കെ മനസ്സിലാക്കാനുള്ള ഒരു കഴിവുണ്ടാവും. അതുകൊണ്ടാണ് അവർ ആ സമയത്ത് കൃത്യമായിട്ട്. ഹരേ കൃഷ്ണ, എന്റെ നെറ്റിന് കുഴപ്പമില്ലല്ലോ, കേൾക്കുന്നില്ലേ? കേൾക്കുന്നുണ്ടോ മാതാജി? കേൾക്കുന്നുണ്ട് മാതാജി, കേൾക്കുന്നുണ്ട്. അപ്പൊ ശുകദേവ ഗോസ്വാമിയും പോലെയുള്ള മറ്റനേകരും മറ്റ് വിശുദ്ധ ആത്മാക്കളും കശ്യപനും അങ്കിരസും മറ്റുള്ളവരും അവരവരുടെ ശിഷ്യരുമൊത്ത് അവിടെ ആഗതരായപ്പോ ഭീഷ്മദേവന്റെ അടുത്തേക്ക് ഇവരൊക്കെ വന്നു. ഇനി ഇവരൊക്കെ ഓരോരുത്തരായിട്ട് ഡീറ്റെയിൽഡ് ആയിട്ട് പ്രഭുപാത്ര പറഞ്ഞുതരാണ്. ഭാവാർത്ഥം എസ് ഭക്തി വേദാന്ത സ്വാമിശ്രീ പ്രഭുപാദ് കിച്ച്. ശുകദേവ ഗോസ്വാമി ബ്രഹ്മരാജൻ ശ്രീ വ്യാസദേവന്റെ സുതനും ശിഷ്യനുമായ ഇദ്ദേഹത്തെ വ്യാസദേവൻ ആദ്യം മഹാഭാരതവും പിന്നെ ശ്രീമദ് ഭാഗവതവും അഭ്യസിപ്പിച്ചു. ഗന്ധർവന്മാരുടെയും യക്ഷന്മാരുടെയും രാക്ഷസന്മാരുടെയും സദസ്സിൽ ശുകദേവ ഗോസ്വാമി മഹാഭാരതത്തിന്റെ 14 ലക്ഷം ശ്ലോകങ്ങൾ പാരായണം ചെയ്തു. അദ്ദേഹം ശ്രീമദ് ഭാഗവതം ആദ്യമായി മഹാരാജാവ് പരീക്ഷിത്തിന്റെ സാന്നിധ്യത്തിൽ ആഖ്യാനം ചെയ്തു. തന്റെ പിതാവിൽ നിന്ന് അദ്ദേഹം എല്ലാ വേദസാഹിത്യങ്ങളും പൂർണ്ണമായും അധ്യയനം ചെയ്തു. ധാർമ്മിക തത്വങ്ങളിൽ അഗാധ പാണ്ഡിത്യമുള്ളതാകയാൽ അദ്ദേഹം പരിപൂർണമായും പരിശുദ്ധ ആത്മാവായിരുന്നു. ശുകദേവ ഗോസ്വാമി യുധിഷ്ഠിര മഹാരാജാവിന്റെ രാജസദസ്സിലും പരീക്ഷിത് മഹാരാജാവിന്റെ ഉപവാസ വേളയിലും സന്നിഹിതനായിരുന്നു എന്ന് മഹാഭാരത സഭാപർവം 4:11 നിന്നും മനസ്സിലാക്കാം. മഹാഭാരതത്തിൽ നിന്നും മനസ്സിലാക്കാം. ചില വ്യാസദേവന്റെ ആധികാരിക ശിഷ്യൻ എന്ന നിലയിൽ അദ്ദേഹം തന്റെ പിതാവിന്റെ അടുക്കൽ നിന്നും ധാർമ്മിക തത്വങ്ങളെയും ആത്മീയ മൂല്യങ്ങളെയും സംബന്ധിച്ച് വിശദമായി അന്വേഷിച്ച് ഗ്രഹിച്ചു. ആത്മീയ ലോകം പ്രാപ്തമാക്കാനുള്ള യോഗമാർഗം, പ്രായോഗിക ജ്ഞാനവും കാമ്യകർമ്മവും തമ്മിലുള്ള അന്തരം, ആത്മസാക്ഷാത്കാര പ്രാപ്തിക്കുള്ള മാർഗങ്ങൾ, 4 ആശ്രമങ്ങൾ, വിദ്യാർത്ഥി ജീവിതം, ഗൃഹസ്ഥ ജീവിതം, വാനപ്രസ്ഥം, സന്യാസം, പരമദിവ്യോത്തമ പുരുഷന്റെ മഹോന്നത പദവി, ഭഗവാനെ മുഖാമുഖം ദർശിക്കാനുള്ള പ്രക്രിയ, ജ്ഞാനം നേടാൻ അർഹനായ വ്യക്തി ആര്, പഞ്ചഭൂതങ്ങളെ സംബന്ധിച്ച പരിചിന്തനം, ബുദ്ധിയുടെ വിശിഷ്ട സ്ഥാനം, ഭൗതിക പ്രകൃതിയെയും ജീവസത്യയെയും കുറിച്ചുള്ള അവബോധം, ആത്മസാക്ഷാത്കാരം സിദ്ധിച്ച വ്യക്തിയുടെ ലക്ഷണങ്ങൾ, ഭൗതിക ശരീരത്തിന്റെ പ്രവർത്തന തത്വങ്ങൾ, സ്വാധീന ശക്തിയുള്ള പ്രകൃതി ഗുണങ്ങളുടെ ലക്ഷണങ്ങൾ, നിരന്തര ആഗ്രഹമാകുന്ന വൃക്ഷം, മാനസിക പ്രവർത്തനങ്ങൾ എന്നിവയെല്ലാം സംബന്ധിച്ച് അഭ്യസിപ്പിച്ച് വ്യാസദേവനും ശുകദേവ ഗോസ്വാമി സംതൃപ്തനാക്കി. ചിലപ്പോഴൊക്കെ അദ്ദേഹം തന്റെ പിതാവിന്റെയും നാരദന്റെയും അനുമതിയോടെ സൂര്യഗ്രഹത്തിൽ ഗമിച്ചിരുന്നു. മഹാഭാരതം ശാന്തിപർവം 332 അദ്ദേഹത്തിന്റെ ശൂന്യാകാശ യാത്രയെ സംബന്ധിച്ച് വിവരണം നൽകിയിട്ടുണ്ട്. അവസാനം അദ്ദേഹം അതീന്ദ്രധാമം പ്രാപ്തമാക്കി. അരണേയൻ, അരണിസുതൻ, വയ്യാസകി, വ്യാസാത്മജൻ എന്നിങ്ങനെ പല നാമങ്ങളിൽ അദ്ദേഹം അറിയപ്പെടുന്നു. ഇവിടെ എക്സ്പ്ലെയിൻ ചെയ്തിരിക്കുന്നത് ശുകദേവ ബ്രഹ്മർഷിയെ കുറിച്ചാണ്. കുറെ നമ്മൾ വായിച്ചല്ലേ, ഓരോന്നിനെ കുറിച്ചും ശുകദേവ ബ്രഹ്മർഷിക്ക് വ്യാസദേവൻ ഉപദേശം കൊടുത്തതിനെ കുറിച്ചാണ് എടുത്തെടുത്ത് പറഞ്ഞിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ, അല്ലെ. എന്തൊക്കെയാ പറഞ്ഞിരിക്കുന്നത് ഇവിടെ?
ആത്മീയ ലോകം പ്രാപ്തമാക്കാനുള്ള യോഗമാർഗം, പ്രായോഗിക ജ്ഞാനം, കാമ്യകർമ്മം തമ്മിലുള്ള അന്തരങ്ങള്, പിന്നെ പരമദിവ്യോത്തമ പുരുഷന്റെ മഹോന്നത പദവി അല്ലെ, ഭഗവാനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്നുള്ള ആ ഒരു പൊസിഷൻ അത് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഭഗവാനെ മുഖാമുഖം ദർശിക്കാനുള്ള പ്രക്രിയ അത് വ്യാസദേവൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ശുകദേവ ബ്രഹ്മർഷി, അതായത് മകനും ശിഷ്യനുമാണ് അല്ലെ ശുകദേവ ബ്രഹ്മർഷി. അങ്ങനെ ഉള്ള ജ്ഞാനമൊക്കെ വ്യാസദേവൻ പകർന്നു കൊടുത്തിട്ടുണ്ട്. പഞ്ചഭൂതങ്ങളെ സംബന്ധിച്ച പരിചിന്തനം, ബുദ്ധിയുടെ വിശിഷ്ട സ്ഥാനം, ഭൗതിക പ്രകൃതിയെയും ജീവസത്തെയും കുറിച്ചുള്ള അവബോധം, ആത്മസാക്ഷാത്കാരം സിദ്ധിച്ച വ്യക്തിയുടെ ലക്ഷണങ്ങൾ, ഭൗതിക ശരീരത്തിന്റെ പ്രവർത്തന തത്വങ്ങൾ, സ്വാധീന ശക്തിയുള്ള പ്രകൃതി ഗുണങ്ങളുടെ ലക്ഷണങ്ങൾ, നിരന്തര ആഗ്രഹമാകുന്ന വൃക്ഷം, മാനസിക പ്രവർത്തനങ്ങൾ എന്നിവയെല്ലാം സംബന്ധിച്ച് അഭ്യസിപ്പിച്ച് വ്യാസദേവനും ശുകദേവ ഗോസ്വാമിയെ സംതൃപ്തനാക്കി എന്നാണ് പറയുന്നത്. അപ്പോ ഇത് വ്യാസദേവൻ ശുകദേവ ബ്രഹ്മർഷിക്ക് പറഞ്ഞു കൊടുത്ത ജ്ഞാനത്തെ കുറിച്ചാണ് അവിടെ എക്സ്പ്ലെയിൻ ചെയ്തിരിക്കുന്നത്. പിന്നെ എടുത്തു പറയാനുള്ളത്, അദ്ദേഹം സൂര്യഗ്രഹത്തിൽ ഗമിച്ചിരുന്നു എന്നാണ് പറയുന്നത് അല്ലെ. നമുക്കൊന്നും അങ്ങനെ അന്യഗ്രഹങ്ങളിലേക്ക് പോകാൻ സാധിക്കില്ല. പക്ഷെ അദ്ദേഹത്തിന്റെയും ആധ്യാത്മികമായിട്ടുള്ള പുരോഗതി ഉയർന്ന ഒരു ആധ്യാത്മിക ശരീരം തന്നെ ആയിരുന്നിരിക്കണം. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് അങ്ങനെ സൂര്യഗ്രഹങ്ങളിൽ പോകാൻ സാധിക്കുന്നത് അല്ലെ. നമ്മുടേതുപോലെ ഒരു ഭൗതിക ശരീരമായിരിക്കില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് സാധിക്കില്ല, സൂര്യഗ്രഹത്തിലൊന്നും പോകാൻ സാധിക്കില്ല അല്ലെ, അവിടെ ഭയങ്കര താപമായിരിക്കും. അപ്പൊ ആധ്യാത്മികമായ ശരീരമായതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് സൂര്യഗ്രഹത്തിൽ പോകാൻ സാധിച്ചിട്ടുണ്ട്. അവസാനം അദ്ദേഹം അതീന്ദ്രിയധാമം പ്രാപ്തമാക്കി എന്നും പറയുന്നു. അപ്പൊ അദ്ദേഹത്തിന് പല നാമധേയത്തിൽ അറിയപ്പെടുന്നു. അരണേയൻ, അരണിസുതൻ, വയ്യാസകി, വ്യാസാത്മജൻ എന്നിങ്ങനെ വിവിധ നാമങ്ങളിൽ അദ്ദേഹം അറിയപ്പെടുന്നു. കശ്യപൻ, പ്രജാപതികളിൽ ഒരാൾ. മരീചി സുതൻ, പ്രജാപതി ദക്ഷന്റെ മരുമക്കളിൽ ഒരുവൻ. ആമകളെയും ഭക്ഷണമായി സ്വീകരിക്കുന്ന പക്ഷിശ്രേഷ്ഠൻ ഗരുഡന്റെ പിതാവാണ് കശ്യപൻ. അതിഥി, ദിതി, ധനു, കാഷ്ട, അരിഷ്ട, സുരസ, ഇള, മുനി, ക്രോധവശ, താമ്ര, സുരഭി, സരമ, തിമി എന്നീ 13 ദക്ഷമുത്രിമാരെ ഇദ്ദേഹം വിവാഹം ചെയ്തു. ഈ പത്നിമാരിൽ ദേവന്മാരും അസുരന്മാരുമായ നിരവധി പുത്രന്മാർക്ക് ജന്മം നൽകുകയും ചെയ്തു. കശ്യപന്റെ ആദ്യ ഭാര്യയായ അതിഥിയിൽ 12 ആദിത്യന്മാർ ജന്മം കൊണ്ടു. അവരിൽ ഒരാളാണ് ഭഗവത് അവതാരമായ വാമനൻ. അർജുനന്റെ ജനന സമയത്ത് ഈ ശ്രേഷ്ഠ മുനിയും സന്നിഹിതനായിരുന്നു. പരശുരാമനിൽ നിന്നും ഇദ്ദേഹത്തിന് ഈ ലോകം മുഴുവൻ സമ്മാനമായി ലഭിച്ചു. പിന്നീട് അദ്ദേഹം പരശുരാമനോട് ലോകത്തു നിന്നും പുറത്തു പോകുവാൻ ആവശ്യപ്പെട്ടു. ഇദ്ദേഹത്തിന്റെ മറ്റൊരു നാമം അരിഷ്ടനേമി എന്നാകുന്നു. അദ്ദേഹം പ്രപഞ്ചത്തിന്റെ ഉത്തരഭാഗത്താണ് ജീവിച്ചിരുന്നത്. അപ്പോൾ കശ്യപ പ്രജാപതിയെ കുറിച്ചാണ് പറയുന്നത് ഇവിടെ. പ്രജാപതികളിൽ ഒരാളാണ് അദ്ദേഹം. ദക്ഷന്റെ 13 പുത്രിമാരെയാണ് വിവാഹം കഴിച്ചിട്ടുള്ളത് കശ്യപ മഹർഷി. അപ്പൊ ദേവന്മാരും അസുരന്മാരുമായിട്ട് അനവധി മക്കൾ, എണ്ണം പറഞ്ഞിട്ടില്ല ഇവിടെ അല്ലെ. 13 ഭാര്യമാരിലായിട്ട് അനവധി മക്കളുണ്ട്. അപ്പോ നമുക്കറിയാം ദിതിയുടെ മക്കളാണ് ആര്, ഹിരണ്യാക്ഷനും ഹിരണ്യകശിപുവും അല്ലെ, അതും കശ്യപന്റെ തന്നെ മക്കളാണ്. അതുപോലെ വാമനദേവൻ അവതരിച്ചതും കശ്യപന്റെ പുത്രനായിട്ട് അതിഥിയിലാണ്. അതിഥിയിൽ നിന്നുണ്ടായിട്ടുള്ള 12 ആദിത്യന്മാരെ കുറിച്ച് എടുത്തു പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ 13 ഭാര്യമാരിലായിട്ട് ഒരുപാട് മക്കളുണ്ട് കശ്യപ പ്രജാപതിക്ക്. അദ്ദേഹവും ഇവിടെ ഭീഷ്മ പിതാമഹനെ കാണാൻ വന്നിരുന്നു. അങ്കിരസൻ, അങ്കിര മഹർഷിയുടെ പുത്രനായ ഇദ്ദേഹം ദേവന്മാരുടെ പുരോഹിതനായ ബൃഹസ്പതി എന്നും അറിയപ്പെടുന്നു. ദ്രോണാചാര്യർ ഇദ്ദേഹത്തിന്റെ ഭാഗിക അവതാരമാണെന്ന് പറയപ്പെടുന്നു. അസുര ഗുരുവായ ശുക്രാചാര്യരെ ഇദ്ദേഹം വെല്ലുവിളിച്ചു. ഇദ്ദേഹത്തിന്റെ പുത്രനായ കചൻ ഭരദ്വാജ മുനിക്ക് ആഗ്നേയാസ്ത്രം ആദ്യമായി നൽകി. വിഖ്യാത നക്ഷത്രങ്ങളിൽ ഒന്നായ ചന്ദ്രമാസി എന്ന പത്നിയിൽ ഇദ്ദേഹം 6 പുത്രന്മാർക്ക് അഗ്നിദേവനെ പോലെ ജന്മം നൽകി. ബഹിരാകാശത്തു കൂടി സഞ്ചരിക്കാൻ കഴിയുമായിരുന്നതിനാൽ ബ്രഹ്മലോകം, ഇന്ദ്രലോകം എന്നീ ലോകങ്ങൾ പോലും സന്ദർശിക്കാൻ അദ്ദേഹത്തിന് സാധ്യമായിരുന്നു. അസുരന്മാരെ പരാജയപ്പെടുത്തുന്നതിനെ സംബന്ധിച്ച് അദ്ദേഹം സ്വർഗ രാജാവായ ഇന്ദ്രനെ ഉപദേശിച്ചിരുന്നു. ഒരിക്കൽ അദ്ദേഹം ഇന്ദ്രനെ ശപിക്കുകയും അങ്ങനെ ഒരു പന്നിയായി ഭൂമിയിൽ ജനിക്കേണ്ടി വന്ന ഇന്ദ്രൻ സ്വർഗത്തിലേക്ക് മടങ്ങാൻ വിസമ്മതിക്കുകയും ചെയ്യുകയുണ്ടായി. മായാശക്തിയുടെ വശ്യശക്തി അത്രത്തോളമുണ്ട്. പകരമായി സ്വർഗരാജ്യം വാഗ്ദാനം ചെയ്താലും ഒരു പന്നി പോലും തന്റെ ഭൗതിക ഭോഗങ്ങളെ ഉപേക്ഷിക്കാൻ തയ്യാറല്ല. വിവിധ ലോകങ്ങളിലെ നിവാസികളുടെ ആത്മീയ ആചാര്യനാണ് അങ്കിരസൻ. അപ്പോൾ അങ്കിരസ് മഹർഷിയെ കുറിച്ചാണ് പറയുന്നത്. അങ്കിര മഹർഷിയുടെ പുത്രനാണ് ആങ്കിരസൻ എന്ന് പറയുന്ന ബൃഹസ്പതി എന്നും അറിയപ്പെടുന്ന ദേവന്മാരുടെ പുരോഹിതൻ. ഇദ്ദേഹം ആങ്കിരസൻ എന്ന് പറയുന്നത് ദേവന്മാരുടെ പുരോഹിതനായിട്ടുള്ള അല്ലെങ്കിൽ ഗുരുവായിട്ടുള്ള ബൃഹസ്പതിയാണ് എന്ന് പറയുന്നു. അപ്പൊ ദ്രോണാചാര്യർ ഇദ്ദേഹത്തിന്റെ ഒരു ഭാഗിക അവതാരമാണെന്നും പറയുന്നു.
പിന്നെ ഇതിൽ എടുത്തു പറയുന്നത് ശുക്രാചാര്യർ, അസുര ഗുരുവായിട്ടുള്ള ശുക്രാചാര്യരെ വെല്ലുവിളിച്ചിട്ടുണ്ട്. ചാന്ദ്രമാസി എന്ന ഭാര്യയിൽ ഇദ്ദേഹത്തിന് 6 മക്കളുണ്ട്. അഗ്നിദേവനെ പോലെ 6 മക്കളുണ്ടെന്നാണ് പറയുന്നത്. പിന്നെ പറയാനുള്ളത്, ഇന്ദ്രനെ ശപിച്ചിട്ട് ഒരു പന്നിയാക്കിയിട്ടുണ്ടായിരുന്നു അങ്കിരസ് മഹർഷി എന്നാണ് പറയുന്നത്. അങ്ങനെ ഇന്ദ്രൻ ഒരു പന്നിയായി ജനിച്ചിട്ട് കുറെ മക്കളും കൊച്ചുമക്കളും ഒക്കെ ഉണ്ടായി. അവസാനം അദ്ദേഹത്തിന് കഴിഞ്ഞു. തിരിച്ച് ദേവേന്ദ്രന്റെ പൊസിഷനിലേക്ക് വരേണ്ട സമയമായപ്പോ അദ്ദേഹം വരുന്നില്ല. അപ്പൊ ബ്രഹ്മാവ് തന്നെ പന്നിയായിട്ടിരിക്കുന്ന ദേവേന്ദ്രന്റെ അടുത്ത് പോയി പറയാണ്, നിന്റെ ശിക്ഷയുടെ കാലാവധി കഴിഞ്ഞു, ഇനി തിരിച്ചു വന്നോളൂ, നീ ദേവേന്ദ്രനായിട്ടിരിക്കേണ്ടവൻ. അല്ലല്ല, എനിക്കിവിടെ ഭാര്യയും കുട്ടികളും ഒക്കെ ഉണ്ട്, ഞാനിവിടെ ഭയങ്കര കംഫർട്ടബിൾ ആണ്, ഞാനില്ലെങ്കിൽ ഇവർക്കൊന്നും ശരിയാവില്ല, ബുദ്ധിമുട്ടായിരിക്കും എന്ന് പറയണ്ടായി എന്നാണ് പറയുന്നത്. അതാണ് ഇവിടെ എടുത്തു പറയുന്നത്. മായാശക്തിയുടെ വശ്യശക്തി അത്രത്തോളം ഉണ്ട്. പകരമായി സ്വർഗരാജ്യം വാഗ്ദാനം ചെയ്താലും ഒരു പന്നി പോലും തന്റെ ഭൗതിക ഭോഗങ്ങളെ ഉപേക്ഷിക്കാൻ തയ്യാറല്ല വിവിധ ലോകങ്ങളിലെ നിവാസികളുടെ. അപ്പോ അത്രമാത്രമാണ് മായാശക്തിയുടെ കുരുക്കെന്നാണ് പറയുന്നത്. നമുക്ക് സ്വർഗരാജ്യം തന്നെ തരാന്ന് പറഞ്ഞാലും നമ്മൾ എത്ര കഷ്ടപ്പെടുന്ന ആ ഒരു സ്റ്റേജിൽ നിന്ന് പുറത്ത് കടക്കാൻ നമ്മൾ തയ്യാറല്ല എന്ന് പറയാണ് ഇവിടെ. ഹരേ കൃഷ്ണ. അപ്പൊ അത്ര വരെയാണ് എക്സ്പ്ലനേഷൻ ഉള്ളത്. അടുത്ത ശ്ലോകം നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. താൻ സമേതാൻ മഹാഭാഗാൻ വസൂത്തമഃ പൂജയാമാസ ധർമ്മജ്ഞോ ദേശകാല വിഭാഗവിത്. എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. നമോ ഭഗവതേ വാസുദേവായ. താൻ സമേതാൻ മഹാഭാഗാൻ ഉപലഭ്യ വസൂത്തമഃ. സമേതാൻ മഹാഭാഗാൻ ജയാമാസ ധർമ്മജ്ഞോ ദേശകാല വിഭാഗവിത്. ഹരേ കൃഷ്ണ. താൻ അവരെല്ലാം സമേതാൻ ഒരുമിച്ച് കൂടി, മഹാഭാഗാൻ എല്ലാവരും അതിപ്രബലർ, ഉപലഭ്യ സ്വീകരിച്ച ശേഷം, വസു ഉത്തമഃ വസുക്കളിൽ ഉത്തമൻ ഭീഷ്മദേവൻ, പൂജയാമാസ സ്വാഗതം ചെയ്തു, ധർമ്മജ്ഞഃ ധാർമ്മിക തത്വങ്ങൾ അറിയുന്നവൻ, ദേശം കാല കാലം, വിഭാഗവിത് ദേശകാലങ്ങളുടെ മാറ്റം അനുസരിച്ചുള്ള ക്രമീകരണം അറിയുന്നവൻ. വർത്തനം ഭാവാർത്ഥം ഇസി ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. അഷ്ടവസുക്കളിൽ വെച്ച് ഏറ്റവും മഹാനായ ഭീഷ്മദേവൻ അവിടെ സമ്മേളിതരായ ശക്തരും ശ്രേഷ്ഠരുമായ എല്ലാ ഋഷിമാരെയും സ്വീകരിച്ച് സ്വാഗതം അരുളി. കാരണം ദേശകാലം അനുസരിച്ചുള്ള ധാർമ്മിക തത്വങ്ങളെല്ലാം അദ്ദേഹത്തിന് കൃത്യമായി അറിയാമായിരുന്നു. അപ്പോ നമ്മൾ ഇവിടെ കാണുന്നത് ശരശയ്യയിൽ കിടക്കുന്ന ഭീഷ്മദേവന്റെ കാര്യമാണല്ലോ. ഇവിടെ എന്താ പറയുന്നത്? അഷ്ടവസുക്കളിൽ വെച്ച് ഏറ്റവും മഹാനായ ഭീഷ്മദേവൻ അവിടെ സമ്മേളിച്ചിട്ടില്ല. ഇപ്പൊ നമ്മൾ കുറെ പേരുടെ പേര് പറഞ്ഞു അല്ലെ. കുറെ രാജർഷിമാരും ബ്രഹ്മർഷിമാരും ദേവർഷിമാരും ആയിട്ടുള്ള ഒരുപാട് ഋഷിമാരും ഇപ്പോ പാണ്ഡവരും പഞ്ചപാണ്ഡവരും ഭഗവാനും ഒക്കെ അവിടെ സന്നിഹിതരായിട്ടുണ്ട്. അവരെയൊക്കെ സ്വാഗതം അരുളി എന്നാണ് പറയുന്നത്. നമ്മളൊരു വീട്ടിലേക്ക് ഒരു അതിഥി വന്നാൽ സ്വാഗതം അരുളുന്നത് പോലെ പറയാനുള്ള ഒരു സിറ്റുവേഷനിലാണോ ഭീഷ്മ പിതാമഹൻ അവിടെ ഉള്ളത്? ശരശയ്യയിലാണ് കിടക്കുന്നത് അല്ലെ. അസ്ത്രങ്ങളാൽ എന്താ പറയാ കുത്തി നോവിക്കുന്ന വേദനയോട് കൂടി കിടക്കുന്ന ഭീഷ്മദേവന്റെ കാര്യമാണ് ഇവിടെ പറയുന്നത്. അവിടെ പറയുന്നു എന്താണ്? സ്വീകരിച്ച് സ്വാഗതം അരുളി. കാരണം ദേശകാലം അനുസരിച്ചുള്ള ധാർമ്മിക തത്വങ്ങളെല്ലാം അദ്ദേഹത്തിന് കൃത്യമായി അറിയാമായിരുന്നു. ശ്രീ പ്രഭുപാദർ നന്നായി എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. ഭാവാർത്ഥത്തിൽ നമുക്ക് നോക്കാം എങ്ങനെയാണ് ഭീഷ്മ പിതാമഹൻ സ്വാഗതം അരുളിയതെന്ന്. ഭാവാർത്ഥം ഇസി ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. സ്ഥലകാലങ്ങൾക്കനുസരിച്ച് ധാർമ്മിക തത്വങ്ങൾ എപ്രകാരം അനുയോജ്യമായി തിട്ടപ്പെടുത്തണമെന്ന് വിദഗ്ധ ധർമാത്മാക്കൾക്ക് നല്ലവണ്ണം അറിയാം. ലോകത്തിലെ എല്ലാ മഹാ ആചാര്യന്മാർ അല്ലെങ്കിൽ ധാർമ്മിക പ്രചാരകർ അല്ലെങ്കിൽ പരിഷ്കർത്താക്കളും സ്ഥലകാലങ്ങൾക്ക് അനുസൃതമായി ധാർമ്മിക തത്വങ്ങൾ ക്രമീകരിച്ച് അവരുടെ ദൗത്യം നിർവഹിച്ചു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വ്യത്യസ്തമായ പരിസ്ഥിതികളും കാലാവസ്ഥകളുമാണ് ഉള്ളത്. അതിനാൽ ഭഗവത് സന്ദേശ പ്രചാരണം എന്ന തന്റെ കർത്തവ്യം നിർവഹിക്കണമെങ്കിൽ സ്ഥലകാലങ്ങൾക്കനുസരിച്ച് കാര്യങ്ങളെ ക്രമീകരിക്കുന്നതിൽ ഒരാൾ വിദഗ്ധനായിരിക്കണം. ഇത്തരത്തിലുള്ള ഭക്തിയുത സേവന നിഷ്ഠ പ്രചരിപ്പിക്കുന്ന 12 പ്രാമാണികരായ മഹാജനങ്ങളിൽ ഒരാളാണ് ഭീഷ്മദേവൻ. ആകയാൽ തന്റെ മരണശയ്യയ്ക്ക് സമീപം ഒത്തുചേർന്ന പ്രപഞ്ചത്തിന്റെ നാനാഭാഗത്തു നിന്നുള്ള എല്ലാ ശക്തരായ ഋഷിമാരെയും അദ്ദേഹത്തിന് സ്വീകരിച്ച് സ്വാഗതമരുളാൻ കഴിഞ്ഞു. ഭവനത്തിലോ സാധാരണ ആരോഗ്യാവസ്ഥയിലോ അല്ലാതിരുന്നതിനാൽ അപ്പോൾ അദ്ദേഹത്തിന്
ശാരീരികമായി അവരെ സ്വീകരിച്ച് സ്വാഗതമരുളാൻ തീർച്ചയായും സാധ്യമല്ലായിരുന്നു. എന്നാൽ ആരോഗ്യമുള്ള മനസ്സിന്റെ പ്രവർത്തനങ്ങളാൽ തികച്ചും സ്വസ്ഥനായിരുന്നതിനാൽ ഹൃദയംഗമമായ ആംഗ്യങ്ങളോടെ മധുരവചനങ്ങൾ സംസാരിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. അപ്രകാരം എല്ലാവരും ഉചിതമാംവിധം സ്വീകരിക്കപ്പെടുകയും ചെയ്തു. ശാരീരിക പ്രവർത്തനം, മനസ്സ്, വാക്ക് എന്നിവയാൽ ഒരാൾക്ക് സ്വകർത്തവ്യം നിർവഹിക്കാം. ഇവയെ അനുയോജ്യമായ സ്ഥലത്ത് എപ്രകാരം വിനിയോഗിക്കണമെന്ന് അദ്ദേഹത്തിന് ശരിക്കും അറിയാം. ആകയാൽ ശാരീരികമായി ഇല്ലെങ്കിലും അവരെ സ്വീകരിക്കാൻ അദ്ദേഹത്തിന് യാതൊരു വിഷമവും ഉണ്ടായില്ല. അപ്പൊ ഇവിടെ വ്യക്തമായിട്ട് പറഞ്ഞു തന്നിരിക്കുന്നു അല്ലെ, ഭീഷ്മദേവന് ആരോഗ്യമുള്ള ഒരു ശരീരം ഉണ്ടായിരുന്നിട്ടില്ല, പക്ഷെ ഒരു നല്ലൊരു മനസ്സുണ്ടായിരുന്നു അല്ലെ, ആരോഗ്യമുള്ള ഒരു മനസ്സുണ്ടായിരുന്നു ഭീഷ്മദേവന്. ആ മനസ്സുകൊണ്ടാണ് അദ്ദേഹം എല്ലാവർക്കും എന്താ പറയുക സ്വാഗതം അരുളിയത്. അത് മനസ്സുണ്ട്, വാക്കുണ്ട് അല്ലെ, പിന്നെ ആംഗ്യ ഭാഷയിലുമായിട്ട് അദ്ദേഹത്തിന് എങ്ങനെ ചെയ്യണമെന്ന് അയാൾക്ക് നന്നായിട്ട് അറിയാമായിരുന്നു. കാരണം അദ്ദേഹം 12 മഹാജന്മാരിൽ ഒരാളായിരുന്നു. 12 പേരെയാണ് മഹാജന്മാർ എന്ന് പറയുന്നത് അല്ലെ, അതിൽ ഒരാളാണ്. അതായത് ഭാഗവത ഉത്തമനാണ് ആര്? ഭീഷ്മാചാര്യർ. അപ്പൊ അത്തരത്തിലുള്ള അദ്ദേഹത്തിന് അഷ്ടവസുക്കളിലെ ഒരാളായിട്ടുള്ള ഭീഷ്മാചാര്യർക്ക് എങ്ങനെയാണ് ഉചിതമായിട്ട് ഇവരെയൊക്കെ സ്വീകരിക്കേണ്ടത്, ഉചിതമായ വാക്കുകൾ കൊണ്ട്, മനസ്സുകൊണ്ട്, ആംഗ്യഭാഷയിൽ ഒക്കെ അദ്ദേഹം അവർക്കൊക്കെ സ്വാഗതം അരുളി എന്നാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. ഓം നമോ ഭഗവതേ വാസുദേവായ. കൃഷ്ണം ച തത്പ്രഭാവജ്ഞ ആസീനം ജഗദീശ്വരം ഹൃദിസ്ഥം പൂജയാമാസ മായയോപാത്ത വിഗ്രഹം. എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. കൃഷ്ണം ച തത്പ്രഭാവജ്ഞ ആസീനം ജഗദീശ്വരം ആസീനം ജഗദീശ്വരം ഹൃദിസ്ഥം പൂജയാമാസ മായയോപാത വിഗ്രഹം. ഹരേ കൃഷ്ണ. ഭഗവാന്റെ തദ് ഭഗവാന്റെ പ്രഭാവജ്ഞ മഹാത്മ്യങ്ങൾ അറിയുന്നവൻ ഭീഷ്മർ, ആസീനം ആസനസ്ഥനായ, ജഗദീശ്വരം പ്രപഞ്ചത്തിന്റെ ഈശ്വരൻ, ഹൃദിസ്ഥം ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന, പൂജയാമാസ ആരാധിച്ചു, മായയ അന്തരംഗ ശക്തിയാൽ, ഉപാത്ത പ്രകടമായ, വിഗ്രഹം ഒരു രൂപം. വർത്തനം ഭാവാർത്ഥം എസി ഭക്തി വേദാന്ത സംശ്ല പ്രഭുപാദ് കി ജയ്. ശ്രീകൃഷ്ണ ഭഗവാൻ സർവരുടെയും ഹൃദയത്തിൽ വസിക്കുന്നുണ്ടെങ്കിലും സ്വന്തം അന്തരംഗ ശക്തിയാൽ അദ്ദേഹം അതിന്റെ അതീന്ദ്രിയ രൂപം പ്രകടമാക്കുന്നു. അദ്ദേഹം തന്റെ അതീന്ദ്രിയ രൂപം പ്രകടമാക്കുന്നു. അതേ ഭഗവാൻ ഭീഷ്മദേവന്റെ സമക്ഷം ഉപവിഷ്ടനാവുകയും ഭീഷ്മദേവന് ഭഗവത് മഹാത്മ്യങ്ങൾ അറിയാവുന്നതിനാൽ അദ്ദേഹം ഭഗവാനെ യഥോചിതം ആരാധിക്കുകയും ചെയ്തു. അപ്പോൾ ഇവിടെ ഭഗവാൻ സ്വയം ഭീഷ്മദേവന്റെ അടുത്ത് വന്നല്ലേ, അദ്ദേഹം ഇവിടെ എന്താ പറയുക, ശ്രീകൃഷ്ണ ഭഗവാൻ സർവരുടെയും ഹൃദയത്തിൽ നിവസിക്കുന്നുണ്ടെങ്കിലും എല്ലാവരുടെയും ഹൃദയത്തിൽ പരമാത്മാവായിട്ട് ഭഗവാനുണ്ട്. അദ്ദേഹം തന്റെ സ്വന്തം അന്തരംഗ ശക്തിയാൽ അതീന്ദ്രിയ രൂപം പ്രകടമാക്കുന്നു. ആർക്കാണ് ഈ അതീന്ദ്രിയ രൂപം പ്രകടമാക്കുന്നത്? ഭീഷ്മദേവനാണ് അല്ലെ. അതേ ഭഗവാൻ ഭീഷ്മദേവന്റെ സമക്ഷം ഉപവിഷ്ടനാകുകയും ഭീഷ്മദേവന് ഭഗവത് മഹാത്മ്യങ്ങൾ അറിയാവുന്നതിനാൽ അദ്ദേഹം ഭഗവാനെ യഥോചിതം ആരാധിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഭീഷ്മദേവൻ ഭഗവാനെ സ്തുതിക്കുന്നു. അതാണ് ഇവിടെ പറയുന്നത്. ഭാവാർത്ഥമേസി ഭക്തി വേദാന്ത സ്വാമിശ്രീ പ്രഭുപാദ് കി ജയ്. ഏകകാലത്ത് എല്ലായിടങ്ങളിലും സാന്നിധ്യം അരുളിക്കൊണ്ട് ഭഗവാൻ തന്റെ സർവശക്തി പ്രദർശിപ്പിക്കുന്നു. തന്റെ നിത്യധാമമായ ഗോലോക വൃന്ദാവനത്തിൽ സദാ സന്നിഹിതനായിരിക്കുന്നുവെങ്കിൽ തന്നെയും അദ്ദേഹം ഏവരുടെയും ഹൃദയത്തിലും അദൃശ്യമായ ഓരോ അണുവിൽ പോലും സ്ഥിതി ചെയ്യുന്നു. തന്റെ അനശ്വരമായ അതീന്ദ്രിയ രൂപം ഭൗതിക ലോകത്തിൽ പ്രകടമാക്കുമ്പോൾ അത് അദ്ദേഹം സാധ്യമാക്കുന്നത് സ്വന്തം അന്തരംഗ ശക്തിയാൽ ആകുന്നു. ബഹിരംഗ ശക്തി അഥവാ ഭൗതിക ശക്തിക്ക് അദ്ദേഹത്തിന്റെ അനശ്വര രൂപവുമായി യാതൊരു ബന്ധവുമില്ല. ഭഗവാനെ അനുയോജ്യമായ രീതിയിൽ ആരാധിച്ച ശ്രീ ഭീഷ്മദേവന് ഈ സർവ്വ സത്യങ്ങളും അറിയാവുന്നതാണ്. അപ്പോ ഭഗവാൻ ഭഗവത്ഗീതയിൽ എങ്ങനെയാ പറയുന്നത്? സംഭവാമി ആത്മമായ. ഭഗവാന്റെ അവതാരം എന്ന് പറയുന്നത് എങ്ങനെയാണ്? സംഭവാമി ആത്മമായ. ഭഗവാന്റെ അന്തരംഗ ശക്തിയാലാണ് ഭഗവാൻ ഇഷ്ടമുള്ളത് പോലെയാണ് അവതരിക്കുന്നത് അല്ലെ. അല്ലാണ്ട് നമ്മളിതുപോലെ ഏതെങ്കിലും ഒരു അമ്മയുടെയോ അച്ഛന്റെയോ മകനായിട്ട് ജനിക്കുന്ന ആളല്ല ആര്? ഭഗവാൻ അല്ലെ. ഭഗവാൻ തീരുമാനിക്കുവാണ് ഞാൻ ഇന്നയാൾക്ക് മകനായി ജനിക്കും എന്ന്. അതുകൊണ്ട് ഭഗവാനാണ് തീരുമാനിക്കുന്നത്, നമ്മളെപ്പോലത്തെ ഒരു ജന്മല്ല. അതാണ് സംഭവാമി ആത്മമായ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഇവിടെ എന്താ പറയുന്നത്? ഏകകാലത്ത് എല്ലായിടങ്ങളിലും സാന്നിധ്യം അരുളിക്കൊണ്ട് ഭഗവാൻ തന്റെ സർവശക്തി പ്രകടിപ്പിക്കുന്നു. ഭഗവാന്റെ
ശക്തിയെ കുറിച്ച് 10ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറയുന്നുണ്ട് അല്ലെ. എല്ലാ പ്രപഞ്ചത്തിൽ മുഴുവനും ഉണ്ട് ഭഗവാൻ, എല്ലാറ്റിലും ഉൾപ്പോകുന്നുണ്ട് ഭഗവാൻ. ഭഗവാന്റെ ധാമത്തില് ഓം പൂർണ്ണമത പൂർണ്ണമിതം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവ അവശിഷ്യതേ. കേട്ടിട്ടുണ്ടല്ലോ ആ ശ്ലോകം ഈശോപനിഷത്തില്. അപ്പൊ ഭഗവാൻ പൂർണ്ണമായിട്ട് ഗോലോക വൃന്ദാവന ധാമത്തിൽ ഇരിക്കുന്നുണ്ട്. അതേ ഭഗവാൻ പുരുഷാവതാരങ്ങളായിട്ട് വിസ്തരിക്കുന്നുണ്ട്. അപ്പൊ പുരുഷാവതാരങ്ങളായിട്ട് വിസ്തരിക്കുമ്പോ ഗോലോകധാമത്തിന് ഭഗവാൻ ഇല്ലാതെയാവുന്നില്ല. അതുപോലെ തന്നെ അതേ ഗോലോകത്തിലുള്ള അതേ ഭഗവാൻ തന്നെയാണ് ഓരോ ജീവാത്മാവിന്റെ ഉള്ളിലും പരമാത്മാവായിട്ടിരിക്കുന്നത്. അപ്പൊ അങ്ങനെ പരമാത്മാവായിട്ട് ഭഗവാൻ ഇവിടെ ഉള്ളത് കൊണ്ട് ഭഗവാൻ ഗോലോക വൃന്ദാവന ധാമത്തിൽ ഇല്ലാതെയാവുന്നില്ല. അതുകൊണ്ടാണ് പറയുന്നത് ഏകകാലത്ത് എല്ലായിടങ്ങളിലും സാന്നിധ്യം അരുളിക്കൊണ്ടുള്ള ഭഗവാൻ എന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള ഭഗവാൻ തന്റെ സർവശക്തി പ്രദർശിപ്പിക്കുന്നു. ഈ കാര്യം ആർക്കറിയാം? ഭീഷ്മാചാര്യർക്ക് ഭഗവാനെ കുറിച്ച് വ്യക്തമായ ധാരണയുണ്ട്. തന്റെ നിത്യധാമമായ ഗോലോക വൃന്ദാവനത്തിൽ സദാ സന്നിഹിതനായിരിക്കുന്നുവെങ്കിൽ തന്നെയും ഏവരുടെയും ഹൃദയത്തിലും അദൃശ്യമായ ഓരോ അണുവിൽ പോലും സ്ഥിതി ചെയ്യുന്നു. അപ്പൊ ഓരോ കുഞ്ഞ് ജീവൻ ഉള്ളതിനകത്തും ഭഗവാൻ ആരായിട്ടിരിക്കുന്നു? പരമാത്മാവായിട്ടിരിക്കുന്നുണ്ട്. തന്റെ അനശ്വരമായ അതീന്ദ്ര രൂപം ഭൗതിക ലോകത്തിൽ പ്രകടമാക്കുമ്പോൾ അത് അദ്ദേഹം സാധ്യമാക്കുന്നത് സ്വന്തം അന്തരംഗ ശക്തിയാലാകുന്നു. അപ്പൊ ഭഗവാൻ ഇവിടെ ഈ ഭൗതിക ലോകത്ത് അവതരിക്കുന്നത് സംഭവാമി ആത്മമായ ഭഗവാന്റെ അന്തരംഗ ശക്തിയാലാകുന്നു. ബഹിരംഗ ശക്തി അഥവാ ഭൗതിക ശക്തിക്ക് അദ്ദേഹത്തിന്റെ അനശ്വര രൂപവുമായി യാതൊരു ബന്ധവുമില്ല. അപ്പോ ഈ ഭൗതിക പ്രകൃതിക്ക് അല്ലെങ്കിൽ ബഹിരംഗ ശക്തിക്ക് ഭഗവാന്റെ ആ അനശ്വര രൂപവുമായിട്ട് യാതൊരു ബന്ധമില്ല. അപ്പൊ ഈ ഭൗതിക പ്രകൃതിയുടെ ഒരു ഭാഗമല്ല ആര്? അതീന്ദ്രിയനായിട്ടുള്ള ഭഗവാൻ എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഭഗവാനെ അനുയോജ്യമായ രീതിയിൽ ആരാധിച്ച ശ്രീ ഭീഷ്മദേവൻ ഈ സർവ്വ സത്യങ്ങളും അറിയാവുന്നതാണ്. അപ്പോ ഭീഷ്മാചാര്യർക്ക് ഭഗവാനെ കുറിച്ച് വ്യക്തമായിട്ടുള്ള അറിവുണ്ട്. അടുത്ത ശ്ലോകം കൂടെ നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ ഉപാസീനാൻ പ്രശ്രയ പ്രേമ സംഗതാൻ അഭ്യാചഷ്ടാനുരാഗാശ്രൈഃ അന്ധീഭൂതേന ചക്ഷുഷാ. എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ പാണ്ഡുപുത്രാനുപാസീനാൻ പ്രശ്രയ പ്രേമ സംഗതാൻ അഭ്യാചഷ്ടാനുരാഗാശ്രൈഃ അന്ധീഭൂതേന ചക്ഷുഷാ. ഹരേ കൃഷ്ണ. പാണ്ഡു മഹാരാജാവ് യുധിഷ്ഠിരന്റെയും അദ്ദേഹത്തിന്റെ ഭ്രാതാക്കളുടെയും മരിച്ചുപോയ പിതാവ്, പുത്രന്മാരുടെ, ഉപാസീനാൻ സമീപം മൗനമായി ഉപവിഷ്ടരായ, പ്രശ്രയ മറികടക്കപ്പെട്ട്, പ്രേമ സ്നേഹവികാരത്തിൽ, സംഗതാൻ സംഗമിച്ചു, അഭ്യാചഷ്ട അനുമോദിച്ചു, അനുരാഗ വികാര പാരവശ്യത്തോടെ, അശ്രൈഹി ഹർഷോന്മാദത്തോടെയുള്ള അശ്രുക്കളാൽ, അന്ധീഭൂതേന ആധിക്യത്താൽ, ചക്ഷുഷ അദ്ദേഹത്തിന്റെ നയനങ്ങളാൽ. വർത്തനം എസി ഭക്തി വേദാന്ത സ്വാമിശ്രീ പ്രഭുപാദ് കി ജയ്. മരണാസന്നനായ പിതാമഹന്റെ സമീപം സ്നേഹാധിക്യത്തോടെ പാണ്ഡു മഹാരാജാവിന്റെ പുത്രർ മൗനമായി ഉപവിഷ്ടരായിരുന്നു. ഇത് കണ്ട് ഭീഷ്മർ വികാര പരവശത്തോടെ അവരെ അനുമോദിച്ചു. സ്നേഹവാത്സല്യങ്ങളുടെ ആധിക്യത്താൽ അദ്ദേഹത്തിന്റെ നയനങ്ങളിൽ ആനന്ദാശ്രുക്കൾ നിറഞ്ഞു. അപ്പോ ഇവിടെ പറയുന്നത് ഭീഷ്മ പിതാമഹന്റെ മുന്നിൽ യുധിഷ്ഠിരൻ ഉൾപ്പെടെയുള്ള 5 സഹോദരന്മാരല്ലേ, പാണ്ഡുപുത്രന്മാര് ഉപവിഷ്ടരായി എന്നാണ് പറയുന്നത്. അദ്ദേഹത്തിന്റെ അടുത്ത് പോയി ഇരുന്നു. അവരെ കണ്ടപ്പോ എന്താണ് സംഭവിക്കുന്നത്? ഭീഷ്മ പിതാമഹൻ എന്ന് പറയുന്നത് ഈ അച്ഛനില്ലാത്ത പാണ്ഡുപുത്രന്മാരായിട്ടുള്ള അച്ഛനില്ലാത്ത ഈ 5 മക്കൾക്കും ഒരു അച്ഛന്റെ വാത്സല്യം കൊടുത്ത് അവരെ വളർത്തിയിട്ടുള്ള ആളാണ് ഭീഷ്മ പിതാമഹൻ അല്ലെ. ഇത് കണ്ട് ഭീഷ്മർ വികാര പരവശത്തോടെ അവരെ അനുമോദിച്ചു. സ്നേഹവാത്സല്യങ്ങളുടെ ആധിക്യത്താൽ അദ്ദേഹത്തിന്റെ നയനങ്ങളിൽ ആനന്ദാശ്രുക്കൾ നിറഞ്ഞപ്പോ തന്റെ പൗത്രന്മാരെ കണ്ട് അദ്ദേഹത്തിന് വളരെ സന്തോഷം ഉണ്ടായി. അത്രയും ഇഷ്ടമുള്ള പൗത്രന്മാരാണ് പാണ്ഡവർ എന്ന് പറഞ്ഞാൽ, അത്രയും ധർമ്മിഷ്ഠരാണ് അല്ലെ. അതുപോലെ ഭീഷ്മ പിതാമഹൻ ഒരു 12 മഹാജനങ്ങളിൽ ഒരാളായിട്ടുള്ള വ്യക്തിയാണ്, ഒരു ശുദ്ധ ഭക്തനാണ്. അതുപോലെ ഭക്തന്മാരാണ് പാണ്ഡുപുത്രരും. അങ്ങനെ അവരെ കാണുമ്പോൾ അദ്ദേഹത്തിന് വളരെ സന്തോഷം വന്നു എന്നാണ് പറയുന്നത്, ആനന്ദാശ്രുക്കൾ വന്നു എന്നാണ് പറയുന്നത്. ഭാവാർത്ഥം ഇസി ഭക്തി വേദാന്ത സ്വാമിശ്രീ പ്രഭുപാദ് കി ജയ്. മഹാരാജാവ് പാണ്ഡു മൃത്യുവിന് ഇരയായപ്പോൾ അദ്ദേഹത്തിന്റെ പുത്രന്മാരെല്ലാം ചെറിയ ബാലന്മാരായിരുന്നു. ആകയാൽ സ്വാഭാവികമായും അവർ രാജകുടുംബത്തിലെ മുതിർന്ന അംഗങ്ങളുടെ
വിശേഷിച്ചും ഭീഷ്മദേവന്റെ വാത്സല്യത്തിന് കീഴിലാണ് വളർന്നു വന്നത്. പിന്നീട് പാണ്ഡവർ മുതിർന്നപ്പോൾ കൗശലക്കാരായ ദുര്യോധനനും കൂട്ടരും അവരെ വഞ്ചിച്ചു. പാണ്ഡവർ നിരപരാധികളാണെന്നും അവരെ അനാവശ്യമായി വിഷമത്തിൽ അകപ്പെടുത്തുകയാണെന്നും ഭീഷ്മദേവന് നല്ലവണ്ണം അറിയാമായിരുന്നെങ്കിലും രാഷ്ട്രീയ കാരണങ്ങളാൽ അവരുടെ പക്ഷം നിൽക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. തന്റെ ജീവിതത്തിന്റെ അവസാന ഘട്ടത്തിൽ മഹാരാജാവ് യുധിഷ്ഠിരന്റെ നേതൃത്വത്തിലുള്ള ഉദാത്തരായ തന്റെ പൗത്രർ തന്റെ സമീപം സൗമ്യരായി ഉപവിഷ്ടരായിരിക്കുന്നത് ദർശിച്ച മഹായോദ്ധാവായ ഭീഷ്മ പിതാമഹന് തന്റെ വാത്സല്യ നിർഭരമായ ആനന്ദാശ്രുക്കളെ നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. അശ്രുക്കൾ അദ്ദേഹത്തിന്റെ നയനങ്ങളിൽ നിന്നും താനേ പൊഴിഞ്ഞു. അത്യന്തം ധർമ്മിഷ്ഠരായ തന്റെ പൗത്രർ അനുഭവിച്ച കൊടിയ ദുരന്തങ്ങൾ അദ്ദേഹം സ്മരിച്ചു. ദുര്യോധനന്റെ സ്ഥാനത്ത് യുധിഷ്ഠിരന്റെ സിംഹാസനാരോഹണം നടന്നതിൽ നിശ്ചയമായും ഭീഷ്മദേവർ അത്യധികം സംതൃപ്തനായ വ്യക്തിയായിരുന്നു. ആകയാൽ അദ്ദേഹം അവരെ അനുമോദിക്കാൻ ആരംഭിച്ചു. അപ്പൊ ഇവിടെ ഭീഷ്മദേവന്റെ ആ ഒരു വാത്സല്യത്തെ കുറിച്ച് തന്നെയാണ് പറയുന്നത്. അച്ഛൻ മരിക്കുമ്പോ, അതായത് മഹാരാജാവ് മരിക്കുമ്പോ കൊച്ചു കുട്ടികളായിരുന്നു ഈ 5 മക്കളും എന്നാണ് പറയുന്നത്. അങ്ങനെ മുതിർന്ന അംഗമായിട്ടുള്ള ഭീഷ്മദേവനാണ് അവർക്ക് ഒരു പിതാവിന്റെ വാത്സല്യം കൊടുത്തത് എന്നാണ് പറയുന്നത്. പിന്നീട് വളർന്നു കഴിഞ്ഞപ്പോ ദുര്യോധനൊക്കെ കൗശലക്കാരായി ഇവരെ അനാവശ്യമായിട്ട് വഞ്ചിച്ചു എന്നാണ് പറയുന്നത്. വിഷമത്തിൽ അകപ്പെടുത്തുകയും അതുപോലെ ഇവരെ വഞ്ചിക്കുകയും ചെയ്തു എന്നുള്ളത് ഭീഷ്മദേവന് അറിയാമായിരുന്നെങ്കിലും രാഷ്ട്രീയ കാരണങ്ങളാൽ അവരുടെ പക്ഷം നിൽക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. അപ്പോ അദ്ദേഹത്തിന് യുധിഷ്ഠിരനെ സപ്പോർട്ട് ചെയ്യാൻ, അല്ലെങ്കിൽ പാണ്ഡുവിന്റെ മക്കളെ സപ്പോർട്ട് ചെയ്യാൻ സാധിച്ചില്ല. അദ്ദേഹം കൗരവ വംശത്തെ ഭരണാധികാരിയുടെ സപ്പോർട്ട് ചെയ്യും എന്നുള്ളൊരു പ്രതിജ്ഞ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് അവരുടെ എന്ത് ആക്ഷൻ ആയാലും അത് മൗനമായിട്ട് അനുസരിക്കാതിരിക്കാൻ നിവൃത്തി ഉണ്ടായില്ല. ആ ഒരു രാഷ്ട്രീയ കാരണത്താൽ അദ്ദേഹത്തിന് അത് ഗൗനിക്കാനേ സാധിച്ചില്ല എന്ന് പറയുന്നു ഇവിടെ. മഹാരാജാവ് യുധിഷ്ഠിരന്റെ നേതൃത്വത്തിലുള്ള ഉദാത്തരായ തന്റെ പൗത്രർ തന്റെ സമീപം സൗമ്യരായി ഉപവിഷ്ടരായിരിക്കുന്നത് ദർശിച്ച മഹായോദ്ധാവായ ഭീഷ്മ പിതാമഹന് തന്റെ വാത്സല്യ നിർഭരമായ ആനന്ദാശ്രുക്കളെ നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. അപ്പൊ അവരോട് വേണ്ട വിധം നീതി പുലർത്താൻ ഭീഷ്മദേവന് പോലും സാധിച്ചിട്ടില്ല. അദ്ദേഹം ഉള്ളുകൊണ്ട് അവരെ ഒരുപാട് സ്നേഹിക്കുന്ന ആളായിരുന്നു. അപ്പൊ അങ്ങനെയുള്ള ആ ഭീഷ്മ പിതാമഹന് അവരെയൊക്കെ വളരെ ഐശ്വര്യപൂർണമായിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. എല്ലാ ഐശ്വര്യത്തോടും കൂടി, രാജാവിന്റെ പ്രൗഢിയോടും കൂടി എല്ലാ സർവാഭരണ വിഭൂഷിതരായിട്ടാണ് അവര് വന്നത്. അങ്ങനെയുള്ള അവരെ കണ്ടപ്പോ അദ്ദേഹത്തിന് അവരെ അനുമോദിക്കാൻ അദ്ദേഹം ആരംഭിച്ചു എന്നാണ് ഇവിടെ പറയുന്നത്. വളരെ സന്തോഷം ഉണ്ടായി ഭീഷ്മ പിതാമഹന്. ഹരേ കൃഷ്ണ. വാഞ്ചാകൽപതരൂപശ്ച കൃപാസിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. अनंत कोटि वैष्णव वृंद की जय, श्री प्रभुपाद की जय, गुरु महाराज की जय, नित्यानंद प्रेमानंदे। हरि हरि बोल। हरे कृष्णा। सर्वं श्री कृष्णार्पणमस्तु। हरे कृष्ण माताजी, प्रणाम माताजी।